റാ രാ നാ താ പാ വാ അല്ലേ? ഇത്രയും അക്ഷരങ്ങൾ നമ്മൾ പഠിച്ചു അല്ലേ? ഇന്ന് നമ്മൾ എഴുതാൻ പഠിക്കാൻ പോകുന്ന പുതിയൊരക്ഷരമാണെന്ത്? ദ. എന്താണ്? ദ. എല്ലാവരും ഒന്ന് പറഞ്ഞേ. ദ. പറഞ്ഞേ. ദ. ദ. ഓക്കെ. ഇന്ന് നമുക്ക് ദ എന്ന അക്ഷരം എങ്ങനെയാണ് എഴുതുന്നതെന്ന് നോക്കാം. ഓക്കെ. ദ എന്ന അക്ഷരം എഴുതാനായിട്ട് നമ്മൾ റാ എഴുതിയില്ലേ? അതുപോലെ തന്നെ എടുക്കുക. ഇങ്ങനെ മേലേക്ക് ഇങ്ങനെ കൊണ്ടുവന്നിട്ട് നടുക്കെത്തുമ്പോൾ ഉള്ളിലേക്ക് ഇങ്ങനെ നമ്മൾ 3 ഒക്കെ എഴുതിയില്ലേ? അതുപോലെ കൊണ്ടുവരിക. ഇങ്ങനെ കൊണ്ടുവന്ന് ഇവിടെ നിർത്തുക. ഇതെന്തക്ഷരമായി? ദ. എന്തക്ഷരമാണ്? ദ. റാ എഴുതണ പോലെ തന്നെ കൊണ്ടുവരിക. എന്നിട്ട് നടുക്ക് ഉള്ളിലോട്ട് ഇങ്ങനെ കൊണ്ടുവരിക. എന്നിട്ട് താഴത്തേക്ക് ഇങ്ങനെ കൊണ്ടുവന്ന് മുട്ടിക്കാം. അപ്പം ഇതെന്തക്ഷരമായി? ദ. ഇതക്ഷരമാണ് ദ. റാ പോലെ എടുക്കുക. നമ്മൾ 3 എഴുതിയില്ലേ? അതുപോലെ കേട്ടോ എടുക്കുക. അപ്പം ഇതെന്തക്ഷരമായി? ദ. റാ പോലെ എടുക്കുക. ഇത് നമ്മൾ 3 എഴുതിയില്ലേ? അതുപോലെ ഇങ്ങനെ എടുക്കുക. അപ്പം ഇതെന്തക്ഷരമായി? ദ. റാ പോലെ എടുക്കുക. ഉള്ളിലേക്ക് ഇങ്ങനെ കൊണ്ടുവരിക. ഗെയിൻ ഇങ്ങനെ കൊണ്ടുവന്ന് നിർത്തുക. അപ്പം ഇതെന്തക്ഷരമായി? ദ. റാ പോലെ എടുക്കുക. ഉള്ളിലോട്ട് ഇങ്ങനെ കൊണ്ടുവരിക. ഇങ്ങനെ കൊണ്ടുവന്ന് നിർത്തുക. ഇതെന്തക്ഷരമായി? ദ.